ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി തിരുനാമിനെ നമാചാര്യപാദായ നിതായ കൃപാകൃതായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്തസ്തുതേ ഭക്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കാലോ അല്ലെ? എന്റെ സൗണ്ട് ഇത്തിരി സൗണ്ടിന് ബുദ്ധിമുട്ടുണ്ട്. കേൾക്കുന്നില്ലെങ്കിൽ പറയുന്നു. ശിശുരാധ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യസ്യ യതോന്യയാതിതരതശ്ചാത്വിഷവിഘ്നസ്വരാട് തേനേ ബ്രഹ്മകഥായ ആദികവയേ മുഹ്യന്തി യത്സൂരയഃ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാമ്നാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ധർമ്മഭ്രോഞ്ചിതകൈതഗോത്ര പരമോ ധർമ്മത്സരാണാം സദാ വേദ്യം വാസ്തവമത്ര വസ്തു ശിവതം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം പാപരൈരീശ്വരഃ സത്യോ ഹൃദ്യവരുധ്യത്തെ പൃഥ്വി ശുശ്രൂഷുഭിസ്തക്ഷണാത്. നിഗമകൽപതരോർഗളിതം ഫലം ശുഗന്ധമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുരഹോ രസികാ ഭുവിഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നിഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണം അതേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാതന മന്നിഷ്ടാരക മദ്ഭാഗ്യമതാനന്ദാനമുസ്തുതേ. ശ്രീമദ് ഭാഗവതം की जय श्री प्रभुपाद की जय. श्रीमद ഭാഗവതം സ്കന്ധം 1 അധ്യായം 3 കൃഷ്ണൻ സർവ അവതാരങ്ങളുടെയും സ്രോതസ്. അപ്പൊ ഈ ഒരു അധ്യായത്തില് ഭഗവാന്റെ പലവിധ അവതാരങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത് അല്ലെ. ഭഗവാൻ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് പറയുന്നത് അല്ലെ. അതാണ് ഈ അധ്യായത്തിന്റെ പേര് തന്നെ. അപ്പൊ നമ്മള് അടുത്ത ശ്ലോകം 32ാമത്തെ ശ്ലോകമാണ്.
ഓം നമോ ഭഗവതേ വാസുദേവായ. അതഃ പരം യദവ്യക്തം അഭ്യൂഢഗുണബൃംഹിതം അദൃഷ്ടാശ്രിതവസ്തുത്വാൽ സജീവോയൽ പുനർഭവഃ. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതഃ പരം യദവ്യക്തം അഭ്യൂഢഗുണബൃംഹിതം അദൃഷ്ടാശ്രിതവസ്തുത്വാൽ സജീവോയൽ പുനർഭവഃ. ഹരേ കൃഷ്ണ. അതഃ ഈ പര ഉപരിയായി യത് ഏത് അവ്യക്തം അവ്യക്തമായ അഭ്യൂഢ നിശ്ചിത രൂപമില്ലാത്ത ഗുണബൃംഹിതം ഗുണങ്ങളാൽ സ്പർശിക്കുക ഗുണങ്ങളാൽ പ്രഭാവിതമാകുന്ന അദൃഷ്ട അദൃശ്യമായ അശ്രുത കേൾക്കാൻ സാധ്യമല്ലാത്ത വസ്തുത്വാൽ അതുപോലുള്ള സ ആ ജീവഹ ജീവാത്മാക്കൾ യത് ഏതോ അത് പുനഃഭാവഹ ആവർത്തിച്ച് ജന്മമെടുക്കുന്നു. വർത്തനം ഭാവർത്തമേസി ഭക്തി വേദാന്ത സംശയ പ്രഭുപാദിച്ച് ഈ സ്ഥൂല സത്വസ്വരൂപത്തിന് അതീതമായി അവ്യക്തവും അദൃശ്യവും അശ്രുതിയും അഭ്യൂഢവും ഗുണബൃംഹിതവുമായ മറ്റൊരു സൂക്ഷ്മ സ്വരൂപ തത്വമുണ്ട്. ജീവാത്മാവിന് ഈ സൂക്ഷ്മതയ്ക്കും അതീതമായി അതിൻ്റെതായ സ്വരൂപമുണ്ട്. അല്ലാത്ത പക്ഷം അവന് ആവർത്തന ജന്മങ്ങൾ ഉണ്ടാവുകയില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഒരു ശ്ലോകത്തിൽ എന്താ ഇവിടെ പറയുന്നത്? നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തിൽ എന്താ നമ്മൾ കണ്ടത്? 31ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പൊടിപടലങ്ങളെയൊക്കെ വഹിച്ചു കൊണ്ടുപോകുന്ന വായു ആണ് പൊടിപടലങ്ങളെ വഹിച്ചുകൊണ്ട് പോകുന്നതെങ്കിലും ആകാശം പ്യൂരിഫൈഡ് ആയിട്ടും പിന്നെ വായു അത് പങ്കിലമായിട്ട് അല്ലെ മോശപ്പെട്ടതായിട്ടും കരുതുന്നു അല്പജ്ഞാനികൾ എന്നാണ് കണ്ടത്. ഇവിടെ എന്താ ഭഗവാൻ പറഞ്ഞു തരുന്നത്? ഈ സ്ഥൂല തത്വ സ്വരൂപത്തിന് അതീതമായി. സ്ഥൂലം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ബോഡിയാണ് അല്ലെ. ഇവിടെ ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. ഈ സ്ഥൂല സത്വ സ്വരൂപത്തിന് അതീതമായി അവ്യക്തവും അദൃശ്യവും അശ്രുതിയും അഭ്യൂഢവും ഗുണബൃംഹിതവുമായ മറ്റൊരു സൂക്ഷ്മ സ്വരൂപ തത്വമുണ്ട്. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം അത് മാത്രമാണ് എന്താ സ്ഥൂല സത്വരൂപമായിട്ട് പറയുന്നത്. അപ്പൊ അതിനപ്പുറത്ത് ഭഗവാന്റേത് അവ്യക്തവും അദൃശ്യവും അശ്രുതിയും അഭ്യൂഢവുമായിട്ടുള്ള ഗുണബൃംഹിതവുമായിട്ടുള്ള ഒരു സൂക്ഷ്മ സ്വരൂപ തത്വമുണ്ട്. ജീവാത്മാവിന് ഈ സൂക്ഷ്മതയ്ക്കും അതീതമായി അതിൻ്റെതായ ഒരു സ്വരൂപമുണ്ട്. അപ്പൊ ജീവാത്മാവിനും ഉണ്ട് അതുപോലെ തന്റെ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തിനപ്പുറത്ത് ഒരു സ്വരൂപം. അല്ലാത്ത പക്ഷം അവന് ആവർത്തന ജന്മങ്ങൾ ഉണ്ടാവുകയില്ലല്ലോ. അപ്പൊ നമ്മൾ ഈ സ്ഥൂല ശരീരം മാത്രമാണെങ്കിൽ അത് നമുക്കറിയാം, നമ്മൾ അഗ്നിയിൽ ദഹിപ്പിക്കുന്നു അല്ലെങ്കിൽ ഭൂമിയിൽ കൊണ്ടുപോയി കുഴിച്ചിടുന്നു അല്ലെ, അത് നശിപ്പിക്കുന്നുണ്ട് നമ്മൾ. അപ്പൊ പിന്നെ നമുക്ക് പുനർജന്മം ഉണ്ടാവേണ്ട കാര്യമില്ല. ആ ശരീരമാണ് നമ്മളെങ്കിൽ. അപ്പൊ അതിനപ്പുറത്ത് ഒരു ശരീരം കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ആവർത്തന ജന്മം ഉണ്ടാവില്ലല്ലോ എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. ആവർത്തനത്തില് പ്രഭുപാദർ വൃത്തിയായി പറഞ്ഞു തരുന്നു. ആവർത്തമേസി ഭക്തി വേദാന്ത സ്വാമിഷ്ഠ പ്രഭുപാദിച്ച് അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ ഭഗവാന്റെ സ്ഥൂലാകാരമായ സ്വരൂപമായി സങ്കല്പിച്ചിരിക്കുന്നതിനാൽ ഭഗവാന് അതിസൂക്ഷ്മ സ്വരൂപമുണ്ടെന്ന തത്വവും നിലവിലുണ്ട്. ഈ വിശ്വപ്രപഞ്ചത്തെ ഭഗവാന്റെ സ്ഥൂല ആകാരമായിട്ടാണ് പറയുന്നത്. അതായത് നമ്മൾ വിശ്വരൂപം എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ, അത് സ്ഥൂല ആകാരമായിട്ട് അങ്ങനെ ഒരു തത്വം കൂടെ നിലവിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന് അതിസൂക്ഷ്മമായ സ്വരൂപവും ഉണ്ട്. പിന്നെ എന്തുകൊണ്ട്? ഈ വിശ്വപ്രപഞ്ചത്തെ സ്ഥൂലാകാരമായി കാണുന്നത് കൊണ്ട് അതിനൊരു സ്ഥൂലവും സൂക്ഷ്മവുമായിട്ടുള്ള ഒരു തത്വം നിലവിലുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതിനെ ദർശിക്കാതെ പ്രത്യക്ഷമാകാതെ തന്നെ സാക്ഷാത്കരിക്കാം. അതായത് ഭഗവാനെ നമുക്ക് കാണേണ്ട കാര്യമില്ല. ഭഗവാൻ നാമത്തിലും ഉണ്ട് അല്ലെ, നാമവും നാമിയും ഒന്നാണെന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ ദർശിക്കാതെ തന്നെ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. എന്നാൽ പരമാർത്ഥത്തിൽ സൂക്ഷ്മവും സ്ഥൂലവുമായ സ്വരൂപ തത്വങ്ങളൊക്കെ ജീവാത്മാക്കളുമായി ബന്ധപ്പെട്ടതായാണ്. അപ്പൊ ആക്ച്വലി എന്താണ്? ഭഗവാന്റെ ഏത് രൂപവും എന്താണെന്ന് നമ്മൾ പറയുന്നത് അതീന്ദ്രിയമാണ് അല്ലെ. അപ്പോ ഈ വിശ്വപ്രപഞ്ചത്തിന് നിലനിർത്തുന്ന വിശ്വരൂപത്തെ അതുകൊണ്ടാണ് നമ്മൾ ആരും ആരാധിക്കാത്തത്. അതായത് അങ്ങനെ ഒരു വിശ്വരൂപം എന്ന് പറയുന്നത് ഒരു താത്കാലികമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ഈ ഭൗതിക ശരീരം പോലെ അതൊരു എന്താ പറയാ ഇല്ലാത്ത ഒന്ന്, അതായത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഭഗവാൻ കാണിച്ചു തരുന്ന ഒരു രൂപമാണ്. ഇത് യഥാർത്ഥത്തിൽ ഭഗവാന്റെ രൂപമല്ല. ഇവിടെ എന്താ പറയുന്നത്? എന്നാൽ പരമാർത്ഥത്തിൽ സൂക്ഷ്മവും സ്ഥൂലവുമായ സ്വരൂപ തത്വങ്ങളൊക്കെ ജീവാത്മാക്കളുമായി ബന്ധപ്പെട്ടവയാണ്.
സ്ഥൂല ഭൗതിക ശരീരത്തിനും അല്ലെങ്കിൽ സൂക്ഷ്മ മാനസിക അസ്തിത്വ സ്വരൂപത്തിനും ഉപരിയായി ജീവാത്മാക്കൾക്ക് അതിൻ്റെതായ ആത്മീയ സ്വരൂപമുണ്ട്. സ്ഥൂല ശരീരവും മാനസിക വൃത്തിയും പ്രവർത്തനരഹിതമാകുമ്പോൾ തൽക്ഷണം ജീവാത്മാവ് പ്രത്യക്ഷ സ്ഥൂല ശരീരം ഉപേക്ഷിക്കുന്നു. പരമാർത്ഥത്തിൽ അദൃശ്യനും അശ്രുതനുമാകിയാൽ ജീവാത്മാവ് വിട്ടുപോയി എന്ന് നാം അഭിപ്രായപ്പെടുന്നു. ഗാഠനിദ്രയിലായ ഒരാളുടെ സ്ഥൂല ശരീരം അപ്പോൾ പ്രവർത്തിക്കുന്നില്ലെങ്കിലും അയാളുടെ ശ്വാസോച്ഛ്വാസത്തിലൂടെ ആത്മാവ് ശരീരത്തിനുള്ളിലുണ്ടെന്ന് നാം മനസ്സിലാക്കുന്നു. ആകയാൽ ജീവാത്മാക്കൾ ശരീരം ഉപേക്ഷിച്ചു പോകുമ്പോൾ ചേതനാത്മാവിന് അസ്തിത്വമില്ല എന്ന് അർത്ഥമില്ല. അത് അവിടെ തന്നെയുണ്ട്. അന്യഥാ ജനനങ്ങളുടെ പുനരാവൃത്തി സംഭവ്യമാകുന്നത് എപ്രകാരമാണ്? ഇതില് ജീവാത്മാക്കളുടെ സൂക്ഷ്മ ശരീരത്തെ കുറിച്ചും അതായത് ആ ആത്മാവിനെ കുറിച്ചും ഒക്കെയാണ് പറഞ്ഞു തരുന്നത്. അതായത് നമുക്കറിയാം, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമുക്കൊന്നും ആക്ടിവിറ്റീസ് ഇല്ല അല്ലെ. അപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോൾ പലപ്പോഴും ഈ ജീവാത്മാവ് പുറത്തു പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. നിത്യസർവഗത എന്ന് ഭഗവത്ഗീത പറയുന്നുണ്ട് ജീവാത്മാവിനെ അല്ലെ. അതിന് പുറത്തു പോയി സഞ്ചരിക്കാൻ പറ്റും, തിരിച്ചു വരാനും പറ്റും. അത് പക്ഷെ എന്താണ്, നമുക്ക് അറിയാൻ പറ്റില്ല അല്ലെ. പക്ഷെ ജീവാത്മാവ് ശ്വസിക്കുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ജീവൻ ഉണ്ടെന്നാണ് അർത്ഥം. അപ്പോ മരണത്തിന്റെ സമയത്തും നമ്മൾ പറയും ജീവാത്മാവ് പോയ ഉടനെ നമ്മുടെ ശരീരം നശിച്ചു പോകുന്നില്ല. ശരിക്കും അതിലെ പ്രാണ അപാന അങ്ങനെ കുറച്ച് വായുക്കൾ കൂടെ ഉണ്ട്. ആ വായുക്കൾ അതിലുള്ളിടത്തോളം ശരീരം എന്തായിട്ടുണ്ടാവും? ഹോട്ടായിട്ട് തണുത്തിട്ടുണ്ടാവില്ല. അതുകൂടെ പുറത്തു പോയി കഴിഞ്ഞാൽ മാത്രമേ ശരീരം തണുക്കുന്നുള്ളൂ. അപ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ മരണം സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ജീവാത്മാവിന് എന്താണ്, തിരിച്ചു വരാം അല്ലെ. നമ്മൾ ഉറങ്ങുമ്പോൾ അതിന് പുറത്തു പോകാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും മരിച്ചു കഴിഞ്ഞു എന്ന് നമ്മൾ പറഞ്ഞാലും ആ ചൂട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അതിന് തിരിച്ചു വരാൻ സാധിക്കും. അപ്പോ അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതായത് ജീവാത്മാവിന്റെ ആ ഒരു സൂക്ഷ്മ ശരീരത്തെ കുറിച്ചാണ് പറയുന്നത്. ജീവാത്മാക്കൾ ശരീരം ഉപേക്ഷിച്ചു പോകുമ്പോൾ ചേതനാത്മാവിന് അസ്തിത്വമില്ല എന്ന അർത്ഥമില്ല. അപ്പൊ ജീവാത്മാവ് പോയാലും ചേതനാത്മാവ് ആക്റ്റീവ് ആയിട്ട് തന്നെ ഉണ്ടാകും. അപ്പോ അത് എപ്പോഴാണ് ഇനാക്റ്റീവ് ആകുന്നത്? ആ പ്രാണവായുക്കളും കൂടെ പുറത്തു പോയി കഴിഞ്ഞാൽ മാത്രമേ അതിന് ഇനാക്റ്റീവ് ആകാൻ പറ്റുള്ളൂ. അന്യഥാ ജനനങ്ങളുടെ പുനരാവർത്തി സംഭവ്യമാകുന്നത് എപ്രകാരമാണ്? അപ്പൊ ഇങ്ങനെ ഒരു സൂക്ഷ്മ ശരീരം ഇല്ലെങ്കിൽ നമുക്ക് എന്താണ്, വീണ്ടും ജനിക്കാൻ പറ്റില്ല അല്ലെ. ഒരു ഭൗതികമായ ശരീരം മാത്രമാണ് നമ്മളെങ്കിൽ അത് നമ്മൾ അങ്ങനെ തന്നെ ക്രിമേഷൻ ചെയ്യുന്നുണ്ട് അല്ലെ. ഒന്നിക്കൽ ദഹിപ്പിച്ച് കളയുന്നു, കത്തിച്ച് കളയുന്നു, അല്ലെങ്കിൽ കുഴിച്ചിടുന്നു. അതിനൊരിക്കലും തിരിച്ചു വരേണ്ടതില്ല. അപ്പൊ പിന്നെ ആരാണ് തിരിച്ചു വരുന്നത്? സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാം അല്ലെ. നമുക്ക് സൂക്ഷ്മ ശരീരവും നമ്മുടെ ഉള്ളിൽ ജീവാത്മാവായിട്ട് നമ്മൾ ഇരിക്കുന്നുണ്ട്. നിർണയം എന്തെന്നാൽ ഭഗവാൻ ജീവാത്മാക്കളെ പോലെ സൂക്ഷ്മവും സ്ഥൂലവുമല്ലാത്ത അദ്ദേഹത്തിൻ്റെതായ അതീന്ദ്രിയ രൂപത്തിൽ ശാശ്വതമായി നിലകൊള്ളുന്നു. ജീവാത്മാക്കളുടെ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തോട് ഭഗവാന്റെ ശരീരത്തെ ഒരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ല. ഭഗവത് സ്വരൂപത്തെ കുറിച്ചുള്ള അവിധ സർവ്വ സിദ്ധാന്തങ്ങളും സാങ്കല്പികങ്ങളാണ്. ഭൗതിക മാലിന്യങ്ങളാൽ മാത്രം ബന്ധനസ്ഥനായ ജീവാത്മാവിന് ഒരു ശാശ്വത ആത്മീയ സ്വരൂപമുണ്ട്. അപ്പോ ഇവിടെ ശരിക്കും വ്യക്തമായിട്ട് പറയാണ്, ഭഗവാന്റേത് അതീന്ദ്രിയമായ രൂപമാണ്. ഒരിക്കലും ഭൗതികമായിട്ടുള്ള നമ്മുടേത് പോലുള്ള ഒരു ശരീരമേ അല്ല ഭഗവാന്റേത്. അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്. ഒരിക്കലും നമ്മുടെ ശരീരവും ഭഗവാന്റെ ശരീരവും നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല. പക്ഷെ ജീവാത്മാവിന് എന്തുകൂടെ ഉണ്ട്? ഒരു ശാശ്വതമായ ആത്മീയ സ്വരൂപമുണ്ട്. അത് എപ്പോഴാണ് നമുക്ക് ലഭിക്കുക? നമ്മൾ ഈ ശരീരമൊക്കെ ഉപേക്ഷിച്ച് പോയാൽ നമുക്ക് എന്താ കിട്ടുക? അടുത്തൊരു ശരീരം കിട്ടും അല്ലെ. പക്ഷെ ഇങ്ങനെ ശരീരം എടുത്ത് അവസാനം നമ്മൾ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ പ്രാപ്തമാകുമ്പോൾ നമ്മുടെ ആ സൂക്ഷ്മ ശരീരം കൂടെ ഉപേക്ഷിച്ചിട്ടാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്നത്, ആത്മീയ ധാമത്തിലേക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ യത്രേ മേ സദസദ്രൂപേ പ്രതിഷിദ്ധേസു സംവിദാ അവിദ്യയാത്മനി കൃതേ ഇവിതൽ ബ്രഹ്മദർശനം. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേ മേ സദസദ്രൂപേ പ്രതിഷിദ്ധേസു സംവിദാ അവിദ്യയാത്മനി കൃതേ ഇവിതൽ ബ്രഹ്മദർശനം. എപ്പോഴൊക്കെ ഇവയിലെല്ലാം സത് അസത് സ്ഥൂലവും സൂക്ഷ്മവുമായ രൂപങ്ങളിൽ പ്രതിഷിദ്ധേ ശൂന്യമാക്കി തീർക്കുക. സ്വസംവിധ ആത്മസാക്ഷാത്കാരത്താൽ അവിദ്യയാൽ ആത്മാനി സാക്ഷാത്കാരത്താൽ കൃതയെ നിവേശിപ്പിച്ചു. ഇതി അപ്രകാരം തത് അതാകുന്നു ബ്രഹ്മദർശനം, നിരപേക്ഷ സത്യത്തെ ദർശിക്കുന്ന പ്രക്രിയ. വർത്തനം ഭാവാർത്ഥം ഏസി ഭക്തി വേദാന്ത സംശ്ല പ്രഭുപാർത്തിച്ചേ. എപ്പോൾ ഒരാൾ ആത്മസാക്ഷാത്കാരത്താൽ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തിനെ പരിശുദ്ധ ആത്മാവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഗ്രഹിക്കുന്നുവോ അപ്പോൾ അയാൾ ഭഗവാനെയും അതുപോലെ തന്നെയും ദർശിക്കുന്നു. അപ്പോ ഇവിടെ
ഭഗവത്ഗീതയിൽ പറയാണ്, എപ്പോഴാണോ ഒരാൾ ആത്മസാക്ഷാത്കാരത്താൽ, നമ്മള് മനസ്സിലാക്കണം ആരാണ് നമ്മളെന്ന് അല്ലെ. അങ്ങനെ ഒരു ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിക്ക് തന്റെ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരം അല്ലെ, അതിന് പരിശുദ്ധ ആത്മാവുമായി യാതൊരു ബന്ധവും ഇല്ല. അതായത് സ്ഥൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഈ ബോഡി, സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ എന്താണ്, മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം. ഇത് 8 ഭഗവാന്റെ ഭൗതിക പ്രകൃതിയാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഭൂമി രാപോ നലോ വായു മനോ ബുദ്ധിരേവച അഹങ്കാരമിതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടത, ഭഗവത്ഗീത പറയുന്നു അല്ലെ. ഈ അഷ്ടമ പ്രകൃതിയാണ് നമ്മുടെ സ്ഥൂലവും സൂക്ഷ്മവുമായ ഈ ശരീരം. അപ്പൊ ആ ശരീരത്തിന് പരിശുദ്ധ ആത്മാവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് ആർക്ക് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അയാൾ ഭഗവാനെയും അതുപോലെ തന്നെയും ദർശിക്കുന്നു എന്നിട്ട് പറഞ്ഞിരുന്നത്. ആദ്യമായിട്ട് അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കിയേ പറ്റുള്ളൂ അല്ലെ. എന്താണ് ജീവാത്മാവെന്ന് അറിയണം, എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഓരോ ശരീരം സ്വീകരിക്കുന്നതെന്ന് അറിയണം. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പോ അത്തരത്തിലുള്ള ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്ക് തന്റെ ഈ താൻ ആരാണെന്നും ഭഗവാൻ ആരാണെന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സമിശ്ര പ്രഭുപാക്കിച്ച്. ആത്മസാക്ഷാത്കാരവും പ്രാപഞ്ചികമായും തമ്മിലുള്ള വ്യത്യാസം ആത്മാവിന്റെ ബാഹ്യരൂപത്തിലുള്ള സൂക്ഷ്മവും സ്ഥൂലവുമായ ആകാരത്തിലുള്ള ഭൗതിക ശക്തിയുടെ താത്കാലിക അഥവാ മിഥ്യാവഞ്ചനയെ അറിയുകയാണ്. അജ്ഞത ഹേതു ആകയാലാണ് ആവരണം സംഭവ്യമാകുന്നത്. അവിധമുള്ള ആവരണങ്ങൾ പരമദിവ്യോത്തമ പുരുഷനിൽ ഒരിക്കലും ദൃശ്യമല്ല. ഇതിനെ നിരപേക്ഷമായി ഗ്രഹിക്കുന്നതിനെ മുക്തി അഥവാ നിരപേക്ഷ സത്യദർശനം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ആത്മസാക്ഷാത്കാരവും പ്രാപഞ്ചികമായും തമ്മിലുള്ള വ്യത്യാസം ആത്മാവിന്റെ ബാഹ്യരൂപത്തിലുള്ള സൂക്ഷ്മവും സ്ഥൂലവുമായ ആകാരത്തിലുള്ള ഭൗതിക ശക്തിയുടെ താൽക്കാലിക അഥവാ മിഥ്യാവഞ്ചനയെ അറിയുക എന്നതാണ്. അപ്പോ എന്താണ് ആത്മസാക്ഷാത്കാരം, എന്താണ് പ്രാപഞ്ചികമായ? ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കുന്നു, ഭഗവാനെയും അറിയുന്നു അല്ലെ. പ്രാപഞ്ചികമായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞാൻ ഈ ശരീരമാണ്, ഈ ശരീരത്തിന്റെ ബന്ധുക്കളൊക്കെയാണ് എന്റെ ബന്ധുക്കള്. പിന്നെ ഭഗവാനെ പറ്റി എന്താണ് ഒരു കോൺസെപ്റ്റ് വരുന്നത്? ഒരു ബ്രഹ്മമാണ്, ഒരു പ്രകാശമാണ് എന്നൊക്കെയുള്ള ഒരു കോൺസെപ്റ്റിലാണ് അവർ വരിക അല്ലെ. അപ്പോ നമുക്ക് ഒരിക്കലും പുനർജന്മം ഉണ്ടെന്ന് ആര് വിചാരിക്കില്ല? പ്രാപഞ്ചികമായുള്ള ആളുകൾ വിചാരിക്കില്ല. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം ആത്മാവിന്റെ ബാഹ്യരൂപത്തിലുള്ള സൂക്ഷ്മവും സ്ഥൂലവുമായ ആകാരത്തിലുള്ള ഭൗതിക ശക്തിയുടെ താൽക്കാലിക അഥവാ മിഥ്യാവഞ്ചനയെ അറിയുകയാണ്. അപ്പൊ ഈ ഭൗതിക ശക്തിയെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരില്ല? പ്രാപഞ്ചികമായ മായ നമുക്ക് വരില്ല. അജ്ഞത ഹേതുവാകയാലാണ് ആവരണം സംഭവ്യമാകുന്നത്. എന്താണ് അജ്ഞത? ഞാൻ ആരാണെന്ന് അറിയില്ല, ഭഗവാൻ ആരാണെന്ന് അറിയില്ല അല്ലെ. ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ ഇവിടെ നിലനിർത്തുന്നതെന്ന് നമുക്കറിയില്ല. അങ്ങനെയുള്ള അജ്ഞത കാരണമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരു ശരീരം കഴിഞ്ഞ് അടുത്ത ശരീരം, അത് കഴിഞ്ഞ് അടുത്ത ശരീരം, ഇങ്ങനെ ആവർത്തിച്ച് ശരീരം എടുത്ത് ഈ ഭൗതിക ലോകത്തിരിക്കുന്നത്. അവിധമുള്ള ആവരണങ്ങൾ പരമദിവ്യോത്തമ പുരുഷനിൽ ഒരിക്കലും ദൃശ്യമല്ല. ഇതിനെ നിരപേക്ഷമായി ഗ്രഹിക്കുന്നതിനെ മുക്തി അഥവാ നിരപേക്ഷ സത്യദർശനം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവാത്മാക്കൾക്ക് ഉള്ളതുപോലെ ആവരണങ്ങൾ, അതായത് ഭൗതികമായ ശരീരം ആർക്കില്ല? ഭഗവാനില്ല. ഇത് മനസ്സിലാക്കുന്നതിനെ മുക്തി എന്ന് പറയുന്നു അല്ലെ. നിരപേക്ഷ സത്യദർശനം എന്ന് വിശേഷിപ്പിക്കുന്നു. ഒരു മുക്താത്മാവിന് എന്ത് മനസ്സിലാവും? ജീവാത്മാവ് എന്താണ്, അവരുടെ ഭൗതിക ശരീരങ്ങൾ എന്തുകൊണ്ടാണ് ആവർത്തിച്ച് സ്വീകരിക്കേണ്ടി വരുന്നത്, ഭഗവാൻ ആരാണ്, ഇതൊക്കെ ഒരു മുക്താത്മാവിന് മനസ്സിലാക്കാൻ സാധിക്കും. പരിപൂർണമായ ആത്മസാക്ഷാത്കാരം ദൈവികമായ അഥവാ ആത്മീയ ജീവിതം അനുവർത്തിക്കുന്നത് വഴി സാധ്യമാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരങ്ങളുടെ ആവശ്യകതകളോട് ഉദാസീനത കാട്ടുകയും അതേസമയം ആത്മാവിന്റെ പ്രവർത്തനങ്ങളെ ഗൗരവപരമായി സമീപിക്കുകയും ചെയ്യുകയാണ് ആത്മസാക്ഷാത്കാരം കൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രവർത്തനങ്ങൾക്കുള്ള പ്രചോദനം ആത്മാവിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. എന്നാൽ അവിധ പ്രവർത്തനങ്ങൾ ആത്മാവിന്റെ യഥാർത്ഥ അവസ്ഥയുടെ അജ്ഞാത ഹേതു ആകയാൽ മായികമായി തീരുന്നു. അവിദ്യയാൽ സ്വതാത്പര്യങ്ങളെ സ്ഥൂലവും സൂക്ഷ്മവുമായ ശരീരങ്ങളാൽ കണക്കാക്കുന്നു. ആകയാൽ ജന്മജന്മാന്തരങ്ങളായുള്ള സമ്പൂർണ്ണ പ്രവർത്തന പദ്ധതികളും ഉപയോഗശൂന്യമായി തീരുന്നു. എങ്കിലും എപ്പോൾ ഒരാൾ ഉചിത സംസ്കാരത്തോടെ ആത്മാവിനെ ദർശിക്കുന്നുവോ അപ്പോൾ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. ആകയാൽ ആത്മാവിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ ഒരാളെ ജീവൻ മുക്ത അഥവാ ബദ്ധാവസ്ഥയിലും സ്വതന്ത്രനായ വ്യക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. കൃഷ്ണ, സോറി, എന്റെ മൂക്കൊക്കെ അടഞ്ഞിരിക്കും. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ
നമ്മള് ഒരു ശരീരബോധത്തിൽ നിന്ന് പുറത്ത് കിടക്കണം അല്ലെ? ശരിക്കും ശരീരബോധത്തിലുള്ള ഒരു വ്യക്തി എന്താ ചെയ്യണത്? നമ്മളൊരു റെന്റഡ് ഹൗസ് എടുത്തു എന്ന് വിചാരിക്കാം. ഒരു റെന്റഡ് അപ്പാർട്ട്മെന്റ് നമ്മൾ അവിടുത്തെ എപ്പോ വേണമെങ്കിലും ഒഴിഞ്ഞു പോവാൻ ബാധ്യസ്ഥരാണ് അല്ലെ? ഒരു റെന്റഡ് അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു 11 months കോൺട്രാക്ട് എഴുതി കൊടുക്കും, എന്നിട്ട് അവര് താമസിക്കും. അങ്ങനെയാണ് ഒരു റെന്റഡ് അപ്പാർട്ട്മെന്റ് അല്ലെ? അപ്പൊ ആ അപ്പാർട്ട്മെന്റ് എടുത്തിട്ട് നമ്മൾ അതിന് കുറെ മെയിന്റനൻസ് ചെയ്യാൻ വിചാരിക്കുക. ലക്ഷങ്ങൾ മെയിന്റനൻസ് ചെയ്താൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ അതിനോണ്ട്? ഇല്ല അല്ലെ? അതുപോലെയാണ് നമ്മൾ ഈ ശരീരം എത്ര വരെ ഇരിക്കുന്ന പോലും നമുക്കറിയില്ല അല്ലെ? അടുത്ത നിമിഷം നമ്മൾ മരിച്ചു പോകാം. അപ്പൊ ഈ ശരീരത്തിനെ പോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്താണ്? ശരിക്കും പറഞ്ഞാലും ഈ റെന്റഡ് അപ്പാർട്ട്മെന്റിന് മെയിന്റനൻസ് ചെയ്യുന്ന ആളിനെ പോലെയാണത്. പക്ഷെ അതേസമയം ആ വ്യക്തിക്ക് ഇതിനകത്തുള്ള ജീവാത്മാവിനെ കുറിച്ച് അതെന്താണ്? നമ്മുടെ പെർമനന്റ് ഹൗസ് പോലെയാണ് അല്ലെ? അത് സ്വന്തമാണ്. അതായത് അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പോഷിപ്പിക്കേണ്ടത്. അത് തിരിച്ചറിയാതെ നമ്മൾ ഇതിൽ നിന്ന് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അത് യൂസ്ലെസ് ആണ് അല്ലെ? വേസ്റ്റ് ആയി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ ആ ആത്മാവിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആകയാൽ ജന്മാന്തരങ്ങളായുള്ള സമ്പൂർണ്ണ പ്രവർത്തന പദ്ധതികൾ ഉപയോഗശൂന്യമായി തീരും. എങ്കിലും എപ്പോൾ ഒരാൾ ഉചിത സംസ്കാരത്തോടെ ആത്മാവിനെ ദർശിക്കുന്നുവോ അപ്പോൾ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. എപ്പോഴാണോ നമ്മൾ ആത്മാവാണ് ഞാൻ എന്ന് തിരിച്ചറിയുന്നത്, അപ്പോ ആത്മാവിന് എന്താ വേണ്ടത്? ആത്മാവിന് ഭഗവാനെയാണ് വേണ്ടത് അല്ലെ? ഈ ഭൗതിക ലോകത്ത് ജനിച്ച് മരിച്ച് ഓരോരോ ശരീരം എടുക്കാൻ ആരാഗ്രഹിക്കുന്നില്ല? ആത്മാവ് ആഗ്രഹിക്കുന്നില്ല. അതിനെ മനസ്സിലാക്കി ഭഗവാനെ കുറിച്ച് കേൾക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. ആകയാൽ ആത്മാവിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ ഒരാളെ ജീവൻ മുക്ത അഥവാ ബദ്ധാവസ്ഥയിലും സ്വതന്ത്രനായ വ്യക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. അങ്ങനെ ആത്മാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടുന്ന ഒരു വ്യക്തി ആരായി മാറുന്നു? ജീവൻ മുക്തായി മാറുന്നു. കൃത്രിമ മാർഗത്തിലൂടെ ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണ അവസ്ഥ പ്രാപ്തമാക്കുക സാധ്യമല്ല. എന്നാൽ നിത്യ അതീന്ദ്ര അവസ്ഥയിലുള്ള ഭഗവത് പാദാംബുജങ്ങളെ പ്രാപിക്കുന്നതിലൂടെ അത് അനായാസേന സാധ്യമാകുന്നു. ഭഗവാൻ ഏവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നു എന്നും അദ്ദേഹത്തിൽ നിന്നും സർവ്വവിജ്ഞാനവും സ്മൃതിയും വിസ്മൃതിയും സംഭവിക്കുന്നു എന്നും ഭഗവത്ഗീതയിൽ സ്വയം ഭഗവാൻ ഉദ്ഘോഷിക്കുന്നു. എപ്പോൾ ജീവാത്മാവ് ഭൗതികമായ ശക്തി ആസ്വദിക്കാൻ കാക്ഷിക്കുന്നുവോ അപ്പോൾ ഭഗവാൻ ജീവാത്മാക്കളെ വിസ്മൃതാവസ്ഥ എന്ന ഗൂഢതത്വത്താൽ ആവരണം ചെയ്യുന്നു. അങ്ങനെ ജീവാത്മാക്കൾ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ മനസ്സിനെയും സ്വന്തം ആത്മാവായി തെറ്റായി വ്യാഖ്യാനിക്കുന്നു. എന്നാൽ അതീന്ദ്രിയ വിജ്ഞാന സംസ്കാരത്താൽ എപ്പോൾ ജീവാത്മാക്കൾ വിസ്മൃത അവസ്ഥയിലൂടെ കുരുക്കിൽ നിന്നും മോചിതമാകാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താൽ ജീവാത്മാക്കളുടെ മായാതിരശീലയെ നീക്കം ചെയ്യുന്നു. വളരെ മനോഹരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാണിത്. ഇതെന്താ ഇവിടെ പറയുന്നത്? ഒരിക്കലും നമുക്കൊരു കൃത്രിമമായിട്ടൊരു വഴി ഏതിനില്ല? ആത്മസാക്ഷാത്കാരത്തിനില്ല. പക്ഷെ എന്താണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ 2 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് എന്താണ്? സർവസ്യ ചാഹം വിസന്നിവിഷ്ടോ മുക്തസ്മൃതിജ്ഞാനമപോഹനംശ്ച. ഞാനാണ് സ്മൃതി വിസ്മൃതി ജ്ഞാനം ഇതിന്റെയൊക്കെ ഉറവിടം എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ എന്ത് പറയുന്നുണ്ട്? വേറൊരു ശ്ലോകത്തില് 13ാമത്തെ അധ്യായത്തില് 23ാമത്തെ ശ്ലോകം. ഉപദ്രഷ്ടാനുമന്താ ച ഭർത്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷഃ പരഃ. ഈ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഞാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായി ഇരുന്ന് ഉപദ്രഷ്ട അനുമന്ത 2 കാര്യങ്ങളാണ് ഭഗവാൻ ചെയ്യുന്നത്. ഒന്ന് വിറ്റ്നസ് അല്ലെ? ഉപദ്രഷ്ട പറഞ്ഞ എന്താണ്? വിറ്റ്നസ്, അടുത്തിരിക്കുക. ഉപ പറഞ്ഞ അടുത്ത്, ദ്രഷ്ട പറഞ്ഞ കാണുക. അടുത്തിരുന്ന് കാണുന്നു. നമ്മൾ എന്ത് ചിന്തിക്കുന്നു, എന്ത് ആഗ്രഹിക്കുന്നു, എന്ത് സംസാരിക്കുന്നു, എന്ത് പ്രവർത്തിക്കുന്നു ഒക്കെ ആര് കാണുന്നു? ഭഗവാൻ കാണുന്നു. ഉപദ്രഷ്ട. അനുമന്ത, അനുമതി കൊടുക്കുന്നു. എല്ലാത്തിനും പെർമിഷൻ കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് എപ്പോഴാണോ, അതായത് ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ ആസ്വദിക്കണം, അങ്ങനെ ആസ്വദിക്കണം, ഇങ്ങനെ ആസ്വദിക്കണം എന്നുള്ള ആളിനെ എന്ത് ചെയ്യുന്നു ഭഗവാൻ? മത്ത സ്മൃതിജ്ഞാനം അപോഹനം. അവരുടെ അപോഹനം, അതായത് വിസ്മൃതിയിലേക്ക് കൊണ്ടുപോകുന്നവര്. ആരെയാണ് വിസ്മൃതിയിലേക്ക് കൊണ്ടുപോകുന്നത്? ഭഗവാനെ കുറിച്ചുള്ള അറിവ്. അവിടെ ഒരു കർട്ടൻ ഇടുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനുവേണ്ടി നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളില് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കാത്ത വിധത്തിൽ ഒരു കേട്ടൻ ഇടുകയാണ് ചെയ്യുന്നത്. ആ വ്യക്തിക്ക് എന്ത് വരുന്നു? അപോഹനം അല്ലെ? വിസ്മൃതി ഉണ്ടാവുകയാണ് ചെയ്യുന്നത് ഭഗവാനെ കുറിച്ച്. അങ്ങനെ ആ വ്യക്തി എന്ത് ചിന്തിക്കുന്നു? ഈ ശരീരമാണ് ഞാൻ, എന്റെ മനസ്സെന്ന് പറയുന്നതാണ് ആത്മാവ്, അങ്ങനെ ചിന്തിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. തന്റെ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ മനസ്സിനെയും സ്വന്തം ആത്മാവായി തെറ്റായി വ്യാഖ്യാനിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അതീന്ദ്രിയ വിജ്ഞാന സംസ്കാരത്താൽ എപ്പോൾ ജീവാത്മാക്കൾ വിസ്മൃതാവസ്ഥയുടെ കുരുക്കിൽ നിന്നും മോചിതമാകാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുവോ അപ്പോൾ
എപ്പോഴാണോ നമുക്ക്, അതായത് എപ്പോഴും നമ്മള് വളരെ കംഫർട്ടബിൾ പൊസിഷനിലാണെന്ന് വിചാരിക്കുക. ആരെങ്കിലും ആഗ്രഹിക്കുമോ നമ്മൾ ഇവിടുന്ന് പുറത്തു പോകണമെന്ന്? എന്റെ മക്കളൊക്കെ നല്ല സ്നേഹത്തിലാണ്, അവരൊക്കെ നന്നായി പഠിക്കുന്നു, നല്ല ജോലി കിട്ടുന്നു, അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു, ഭർത്താവ് നല്ലതായിട്ടിരിക്കുന്നു, അല്ലെ? നമ്മുടെ സിറ്റുവേഷൻസ് ഫുള്ള് പോസിറ്റീവ് ആണെങ്കിൽ, ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു ലൈഫ് സ്റ്റൈലാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് ആഗ്രഹം ഉണ്ടാവില്ല? ഭഗവാനെ കുറിച്ച് അറിയാനോ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം സമ്പാദിക്കാനോ ഒരാഗ്രഹം ഉണ്ടാവില്ല, അല്ലെ? പിന്നെ എപ്പോഴാണ് നമ്മള് വിഷമത്തിലേക്ക് വരണം, അല്ലെ? നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ പറഞ്ഞതായിരിക്കില്ല നമ്മളെ കുറിച്ച് ബ്ലെയിം ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ കേൾക്കാം. അല്ലെങ്കിൽ മക്കളെ നല്ലത് പറയുമ്പോൾ അവർ ഇങ്ങോട്ട് തെറ്റായിട്ട് നമ്മളെ ധരിക്കുക, അല്ലെങ്കിൽ തെറ്റായ വഴിയിലേക്ക് പോവുക, നമ്മൾ പറഞ്ഞ അവർ അനുസരിക്കാണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുക, എന്റെ ഈശ്വര ഇതെന്താ ഇങ്ങനെ വരുന്നത് എന്ന് ചിന്തിക്കും, അല്ലെ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാനെ ആശ്രയിക്കുക പോലും ചെയ്യുന്നുള്ളൂ. അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കഷ്ടമാണെന്ന് ആരും വിചാരിക്കരുത്. അത് ശരിക്കും പറഞ്ഞാല് ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണത്. ഭഗവാനെ കുറിച്ച് അറിയാൻ, അതായത് നമുക്ക് ഇനിയും ഇനിയും ആവർത്തിച്ച് ജനിച്ച് മരിച്ചുകൊണ്ടിരിക്കണ്ടെന്ന് ഭഗവാൻ ആഗ്രഹിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പ്രോബ്ലംസ് വരുന്നത്. അപ്പൊ വളരെ കംഫർട്ടബിൾ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് ആരും ഭക്തിയിലേക്ക് വരില്ല. ഇപ്പോഴാണ് ഒരു ജീവാത്മാവ് വിസ്മൃതാവസ്ഥയുടെ കുരുക്കിൽ നിന്ന് മോചിതനാകാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം ഭഗവാനോട്, എനിക്കറിയണം ഭഗവാനെ, എന്തുകൊണ്ടാണ് എന്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നത്, ഞാൻ ചെയ്തതല്ല എനിക്ക് അനുഭവിക്കേണ്ടി വരുന്നത്, അല്ലെ? ആ സമയത്താണ് നമ്മൾ ആശ്രയിക്കുക ഭഗവാനെ. അപ്പൊ അങ്ങനെ ഭഗവാനോട് റിക്വസ്റ്റ് ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താൽ ജീവാത്മാക്കളുടെ മായാതിരശീലയെ നീക്കം ചെയ്യുന്നത്. അതായത് ആ ഒരു കേട്ടൻ ഭഗവാൻ അങ്ങോട്ട് നീക്കും. അപ്പോഴാണ് നമ്മൾക്കറിയാം, ചിലരൊക്കെ ഒട്ടും ഭക്തിയില്ലാത്തവരെ പെട്ടെന്ന് വന്നിട്ട് ഭയങ്കര ഭക്തന്മാരായി മാറും. എന്തുകൊണ്ടാണ്? ആ കേട്ടിനങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സംശയം ഉണ്ടാവില്ല ഭഗവാനെ കുറിച്ച്. അപ്രകാരം അവൻ സ്വ ആത്മാവിനെ സാക്ഷാത്കരിക്കുന്നു. അനന്തരം അവൻ തന്റെ ശാശ്വതമായ വ്യവസ്ഥാപിത അവസ്ഥയിൽ നിവിഷ്ടനായി സ്വയം ഭഗവത് സേവനത്തിൽ നിരതനായിക്കൊണ്ട് ബദ്ധജീവിതത്തിൽ നിന്ന് സ്വതന്ത്രനായി തീരുന്നു. ഇവയെല്ലാം തന്നെ ഭഗവാന്റെ ബാഹ്യശക്തിയാലോ അഥവാ പ്രത്യക്ഷമായി ആന്തരിക ശക്തിയാലോ ഭഗവാനാൽ സ്വയം നിർവഹിക്കപ്പെടുന്നു. അപ്പോ ഒന്നുകിൽ ബാഹ്യശക്തി അല്ലെങ്കിൽ ആന്തരിക ശക്തി. ബാഹ്യശക്തി എന്താ ചെയ്യാ? മായയായിട്ട് നമ്മളെടുത്ത് കർട്ടൻ ഇടും. ആന്തരിക ശക്തി എന്താ ചെയ്യാ? കർട്ടൻ നീക്കി ഭഗവാനെ കാണിച്ചു തരും. അപ്പോ ഇതൊക്കെ ഭഗവാനാലാണ് സംഭവ്യമാകുന്നത്. എപ്പോഴാണോ നമ്മൾ ഭഗവാനെ ആശ്രയിക്കാൻ തുടങ്ങുന്നത്, അപ്പൊ നമ്മൾ ഈ ബദ്ധ ജീവിതത്തിൽ നിന്ന് മുക്തനായി മാറുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്വേഷോ ഭരതാ ദേവി മായാ വൈശാരദീ മതിഃ സമ്പന്ന ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്വേഷോ ഭരതാ ദേവി ദ്വേഷോ ഭരതാ ദേവി മായാ വൈശാരദീ മതിഃ ഹരേ കൃഷ്ണ. യതി അങ്ങനെയായാലും എത്രയായാലും യേശ അവർ ഉപരത പ്രശവിച്ചു. ദേവി മായാശക്തി വൈശാരദി വിജ്ഞാന സമ്പൂർണ്ണ മതിഹി പ്രബുദ്ധത സമ്പന്ന സമൃദ്ധമാകുക ഏവ നിശ്ചയമായും ഇതി അപ്രകാരം വിദുഹു അഭിജ്ഞാനമുള്ളവനായി തീരുക. മഹിംനി മഹാത്മ്യങ്ങളിൽ സ്വേ ആത്മാവിൽ മഹീയത്തെ സ്ഥാപിതമായിരിക്കുന്ന ദർശനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. ഭഗവത് കൃപയാൽ മായാപ്രഭാവം ശമിക്കുകയും ജീവാത്മാക്കൾ വിജ്ഞാനത്താൽ സമ്പൂർണമായി സമ്പന്നരാകുകയുമാണെങ്കിൽ അനന്തരം അവൻ തൽക്ഷണം ആത്മസാക്ഷാത്കാരത്താൽ പ്രബുദ്ധനാകുകയും അപ്രകാരം അവന്റെ സ്വമഹാത്മ്യത്തിൽ നിവിഷ്ടനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ കൃപ വേണം, അല്ലെ? ഈ മായാപ്രഭാവം ശമിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ കൃപ വേണം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എന്താകുന്നു? പെട്ടെന്ന് തന്നെ ആത്മീയമായിട്ട് പുരോഗതിക്കുകയും ആത്മസാക്ഷാത്കാരത്താൽ പ്രബുദ്ധനാകുകയും അപ്രകാരം അവന്റെ സ്വമഹാത്മ്യത്തിൽ നിവിഷ്ടനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്വരൂപമുണ്ട്, അല്ലെ? ജീവേര സ്വരൂപം പോയി നിത്യേര കൃഷ്ണദാസ്. അപ്പൊ ഭഗവാന്റെ നിത്യസേവകനായിട്ട് ആര് മാറും? ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു വ്യക്തി ഭഗവാനെ മനസ്സിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഈ മായയുടെ പടലം അല്ലെങ്കിൽ ഈ കേട്ടൻ അങ്ങ് നീങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഭഗവാന്റെ കാരണത്താൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുന്നു. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. ഭഗവാൻ സർവ്വ അതിശയനും അതീന്ദ്ര നിരപേക്ഷനുമാകിയാൽ ഭഗവാന്റെ സർവനാമങ്ങളും രൂപങ്ങളും ലീലകളും ഗുണങ്ങളും സന്തത സഹചാരികളും ശക്തികളും എല്ലാം ഭഗവാനിൽ നിന്ന് അഭിന്നങ്ങളാണ്.
ഭഗവാന്റെ അനന്ത ശക്തിക്ക് അനുസൃതമായി ഭഗവത് ശക്തികൾ പ്രവർത്തിക്കുന്നു. ഭഗവാന്റെ അതേ ശക്തി തന്നെയാണ് ആന്തരികവും ബാഹ്യവും പ്രാന്തീയവുമായ ശക്തികളായി പ്രവർത്തിക്കുന്നത്. മാത്രവുമല്ല ഭഗവാന്റെ അനന്ത ശക്തിയാൽ ഭഗവാൻ എന്തും ഏതും പറഞ്ഞ ഏതെങ്കിലും ശക്തികളുടെ കർത്തൃത്വത്താൽ നിർവഹിക്കുന്നു. സ്വ ഇച്ഛയാൽ ബാഹ്യശക്തിയെ ആന്തരിക ശക്തിയായി രൂപാന്തരപ്പെടുത്താൻ ഭഗവാന് കഴിയുന്നു. ഭൗതിക ശക്തിയുടെ മായിക പ്രപഞ്ചം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ജീവാത്മാക്കളെ വ്യാമോഹത്തിന് വിധേയമാക്കാൻ നിയുക്തമായ ഭഗവാന്റെ ബാഹ്യശക്തി ബദ്ധാത്മാക്കളുടെ പശ്ചാത്താപത്തിലൂടെയും തപസ്സിയിലൂടെയും ഭഗവത് ഇച്ഛയാൽ പ്രശമിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ സർവ അതിശയനും ഭഗവാൻ സർവ അതിശയനും അതീന്ദ്രിയ നിരപേക്ഷനുമാകയാൽ ഭഗവാന്റെ സർവനാമങ്ങളും രൂപങ്ങളും ലീലകളും ഗുണങ്ങളും സന്തത സഹചാരികളും ശക്തികളും എല്ലാം ഭഗവാൻ നിന്ന് അഭിന്നങ്ങളാണ്. അപ്പോ ഭഗവാനെ സംബന്ധിക്കുന്നതായിട്ടുള്ള എല്ലാം എന്താണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു അല്ലെ. ഭഗവാന്റെ നാമം ഭഗവാനാണ്, രൂപം ഭഗവാനാണ്, ഭഗവാന്റെ ലീലകൾ, ഗുണങ്ങൾ, സന്തത സഹചാരികൾ. അപ്പൊ അർജുനനൊക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാന്റെ തന്നെ സന്തത സഹചാരിയാണ്. അപ്പൊ ഭഗവാൻ നിന്നും അഭിന്നമാണെന്ന് ഭഗവാൻ പറയുന്നു. ശക്തികൾ, ഭഗവാന്റെ ശക്തികളും ഒക്കെ ഭഗവാൻ തന്നെയാണ്. ഭഗവാനും ഭഗവാന്റേതായിട്ടുള്ള എല്ലാം എന്താണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ അനന്ത ശക്തിക്ക് അനുസൃതമായി ഭഗവത് ശക്തികൾ പ്രവർത്തിക്കുന്നു. ഭഗവാന്റെ ഈ ശക്തി തന്നെയാണ് ബാഹ്യവും ആന്തരികവുമായിട്ട് പ്രവർത്തിക്കുന്നത് അല്ലെ. ബാഹ്യശക്തി എന്താണ്? ഈ ഭൗതിക ലോകമാണ് ബാഹ്യശക്തി. ആന്തരിക ശക്തി എന്താണ്? ആത്മീയ ലോകമാണ്. അപ്പൊ ഇത് രണ്ടും ഭഗവാന്റെ തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്ന് അത് ആസ്വദിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഭഗവാനാൽ നിയുക്തമാക്കപ്പെട്ടിട്ടുള്ള ഒരു ഡ്യൂട്ടി മാത്രമാണ് ആര് ചെയ്യുന്നത്? ബാഹ്യശക്തി അല്ലെ, മഹാമായ എന്ന് പറയും. ആ മഹാമായ ചെയ്യുന്നതും ഭഗവാന്റെ ഇച്ഛപ്രകാരം ഭഗവാൻ എന്താണോ ഏൽപ്പിച്ചിരിക്കുന്നത് അതിൻ പ്രകാരമാണ് മായ ചെയ്യുന്നത്. അപ്പൊ ഈ മായ എന്തുകൊണ്ടാണ് അപ്പൊ ഈ മായ ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടും നമുക്ക് ട്രബിൾസം ആവുന്നത്? നമുക്ക് പ്രോബ്ലം എന്താണ് മായ ശക്തി ചെയ്യുന്നത്? നമ്മളെ ത്രിവിധ ക്ലേശങ്ങളിൽ വലയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെ. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വലയ്ക്കുന്നത്? അങ്ങനെ വലയപ്പോഴും മാത്രമാണ് നമ്മൾ ആരെ ആശ്രയിക്കുള്ളൂ? ഭഗവാനെ ആശ്രയിക്കുള്ളൂ അല്ലെ. തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇങ്ങനെ മായാവ്യാമോഹത്തിന് വിധേയമാക്കുന്നതും ഭഗവാന്റെ തന്നെ ഇച്ഛപ്രകാരം ഭഗവാന്റെ തന്നെ ശക്തിയാലാണ്. ഇനി എന്താ പറയുന്നേ? ബദ്ധാത്മാക്കളുടെ തപസ്സിയിലൂടെയും ഭഗവത് ഇച്ഛയാൽ പ്രശമിക്കുന്നു. മാത്രമല്ല അതേ ശക്തി അനന്തരം പരിശുദ്ധ ജീവാത്മാക്കളെ ആത്മസാക്ഷാത്കാര പാതയിലെ ഉന്നമനത്തിന് സഹായകമാം വിധം പ്രവർത്തിക്കുന്നു. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മളെ ഈ ത്രിവിധ ക്ലേശങ്ങളിൽ വലയ്ക്കുന്നത്. നമ്മള് ആത്മസാക്ഷാത്കാരത്തിലേക്ക് പോകുന്നില്ല അല്ലെ. അപ്പൊ നമ്മളെ അതിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ എന്താണ്? പ്രശ്നങ്ങൾ വന്നാലേ നമ്മൾ പോകുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് വൈദ്യുത ശക്തിയുടെ ദൃഷ്ടാന്തം അത്യുത്തമമാണ്. അനുയോജ്യമായ ക്രമീകരണത്തിലൂടെ മാത്രം വൈദ്യുതി വിദഗ്ധൻ ഒരു വിദ്യുത് ശക്തിയെ ചൂടാക്കാനും തണുപ്പിക്കാനും വിനിയോഗിക്കുന്നു. അതുപോലെ ജനന മരണ ആവർത്തന ചക്രത്തിൽ ജീവാത്മാക്കളെ സംഭ്രാന്തരാക്കുന്ന ഭാഗ്യശക്തി ഭഗവത് ഇച്ഛയാൽ ആന്തരിക ശക്തിയായി രൂപാന്തരം പ്രാപിച്ച് ജീവാത്മാക്കളെ ശാശ്വത ജീവിതത്തിലേക്ക് നയിക്കുന്നു. പ്രകാരം എപ്പോൾ ജീവാത്മാക്കൾക്ക് ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നുവോ അപ്പോൾ അവൻ ശാശ്വതമായ ആത്മീയ ജീവിതം ആസ്വദിക്കാനായി അവന്റേതായ ഉചിത വ്യവസ്ഥാപിത പദവിയിൽ നിവേശിക്കപ്പെടുന്നു. അപ്പോ ഇത് പറയുന്നത് നമ്മൾക്കറിയാം, നമ്മൾ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് എന്ത് ചെയ്യും? വാട്ടർ ഹീറ്റർ പ്രവർത്തിപ്പിക്കും ഇല്ലേ? വെള്ളം ചൂടാക്കും അത്. പിന്നെയോ റെഫ്രിജറേറ്ററും പ്രവർത്തിപ്പിക്കും. അതുപോലെ എയർ കണ്ടീഷൻ ഇതൊക്കെ പ്രവർത്തിപ്പിക്കും. ഇതൊക്കെ എന്താ ചെയ്യണമെങ്കിൽ ഒന്ന് തണുപ്പിക്കണോ ഒന്ന് ചൂടാക്കുന്നു. രണ്ടിനും എന്താ ഉപയോഗിക്കുന്നത്? ഒരേ ഇലക്ട്രിസിറ്റിയാണ്. അതുപോലെയാണ് ഭഗവാന്റെ ആന്തരികമായ ശക്തിയും ബാഹ്യമായ ശക്തിയും. ഒന്ന് മഹാമായും മറ്റൊന്ന് യോഗമായും. ഇങ്ങനെ രണ്ടു മായയും ഒരേ ഭഗവാന്റെ ശക്തികളാണ്. ഒന്ന് ഭൗതികമായിട്ട് നമ്മളെ കൂടുതൽ അടുപ്പിച്ച് നമ്മൾ ത്രിവിധ ക്ലേശങ്ങളിൽ വലയ്ക്കുന്നു. മറ്റൊന്ന് ആന്തരികമായിട്ട് ഭഗവാന്റെ ഭക്തിയിലേക്ക് പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നു. നമുക്ക് ശാശ്വതമായ ആത്മീയ ജീവിതം ആസ്വദിക്കാൻ ഉതകുന്ന രീതിയിൽ നമ്മളെ സഹായിക്കുന്നതാണ് യോഗമായ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. വാഞ്ചാകൽപതരൂപസ്യ കൃപാസിന്ധുദേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्णाय। हरे कृष्ण माता जी।